വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാൽട്ടോ ബ്ലോഗാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടനെ പഠിപ്പിച്ച ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്കും പരിചയപ്പെടുത്തി കൊടുക്കും. കുറച്ച് ട്രെയിനിങ്ങേ ഉള്ളൂ, എന്നാലും അവനെ പഠിപ്പിച്ച എല്ലാ ട്രെയിനിങ്ങും നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരും. പിന്നെ അവൻ്റെ കുസൃതികളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരികയാണ്. നമ്മൾ അഴിച്ചു വിട്ട ഉടനെ അവൻ എന്നെ കാണിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുവേ. അപ്പോൾ വീഡിയോ പട്ടിക്കുട്ടനെ അയച്ചിടാൻ പോവാണ്. അങ്ങനെ പുള്ളിക്കാരനെ ഒരു ട്രെയിനിങ് പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് ചെയ്യുമെന്ന് അറിയത്തില്ല. ചില സമയത്ത് പുള്ളിക്കാരൻ ഡൗൺ എന്നാണ് ഈ കമാൻഡിൻ്റെ പേര്. ഡൗൺ ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ ചിലപ്പോൾ സിറ്റ് ചെയ്യുക, അതുപോലെയാണ്. അങ്ങനെ എത്ര കമാൻഡ് നമുക്ക് പഠിപ്പിച്ചെന്ന് അറിയത്തില്ല, ഇതൊന്നും ചെയ്യുമെന്ന് അറിയത്തില്ല. നമുക്ക് പട്ടിക്കുട്ടനെ ഒന്ന് അയച്ചിടാം. നിങ്ങളുടെ അപ്പം ഞാൻ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. ഇവനെ അഴിച്ചു വിട്ട ഉടനെ ഒരു വെപ്രാന്തി ഉണ്ട്, അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാവേ. കണ്ടോ, അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവനെ കെട്ടിപ്പിടിക്കും. നമ്മളെ കടിക്കത്തൊന്നുമില്ല കേട്ടോ. കടിക്കും, പക്ഷെ നമ്മൾ പറയുന്നതല്ല അനുസരിക്കും. അവൻ്റെ അടുക്ക കളിക്കാൻ പോയത് കണ്ടോ, ഇതൊക്കെയാണ് പണി. ഗേറ്റ് അടച്ചിട്ടേക്കുന്നത്, അല്ലെ ഗേറ്റ് തുറന്നു പോകും. പിന്നെ ഗേറ്റ് ഒക്കെ ജസ്റ്റ് ലോക്ക് ചെയ്തില്ലെങ്കിൽ അവന് അതൊക്കെ തള്ളിപ്പോവും. ഭയങ്കര സാധനമാണ്. നീ എന്നാ ട്രീറ്റ് എടുത്തോണ്ട് വാടാ. ബാൽട്ടോ ബാൽട്ടോ ഇപ്പൊ വേറൊരു മൂഡില്ല, അതുകൊണ്ട് വിളിച്ചാ വരാത്ത. താഴേക്ക് ഒന്നുണ്ടോ? അവൻ എപ്പോഴും താഴേക്ക് പോകുന്നു. ആ ഒരു നമ്മൾ ട്രീറ്റ് ആയിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ 50-50 ബിസ്ക്കറ്റ് ആണ്. കുറച്ച് താണ്ട് പോകുന്നു. വേണ്ട, ആ ഊഞ്ഞാലിൻ്റെ അവിടെ വന്നിരിക്കും. വേണ്ട, ഊഞ്ഞാലവള് പേടി ചോദിക്കുന്നു. ഇല്ല, അത് നീ ഇരുന്നാ പോലെ. എന്നിട്ട് അവനെ വിളിച്ചാൽ മതി. ആ ചേച്ചി വിളിക്കണം, ഞാൻ വിളിച്ചാൽ ഈ ട്രീറ്റ് എടുത്തില്ല. തീരുമ്പോ എടുത്താൽ മതി. അവൻ വന്ന് നീ നിക്ക്, അല്ല ഞാൻ പേടിക്കും. അതെ, അവൻ വേറൊരു വെപ്രാന്തിയിലാണ്. കണ്ടോ, അത് കിട്ടിയപ്പോഴേ അവന് ആക്രാന്തമാണ്. നീ ഒന്നുകൂടെ കാണിച്ചാടാ. എന്താടാ, ഇങ്ങോട്ട് നോക്കിക്കേ. എടാ ഇങ്ങോട്ട് നോക്കിക്കേടാ. കേട്ടോ ഡാടാ, ഇങ്ങോട്ട് നോക്കിക്കേ. ഒരു ഹായ് ഒക്കെ പറഞ്ഞേ. അയ്യോ, ഒറ്റ ഓട്ടോ. അപ്പൊ അവൻ തുള്ളിച്ചാടിയൊക്കെ വരുന്നുണ്ട്. ബിസ്ക്കറ്റിന്റെ പാമ്പിയാണ്. അപ്പൊ ആ ബിസ്ക്കറ്റ് കണ്ടതിന്റെ ആക്കം കണ്ടോ. കണ്ടോ, അവൻ കമാൻഡ് അനുസരിച്ചു. കണ്ടോ, അവൻ നമ്മളെ ആക്ട് ചെയ്ത് കാണിക്കാം. ഇങ്ങനെയല്ല, നീ ഒരു ട്രീറ്റ് കൊടുക്കുക. അത് ഞാൻ മണപ്പിക്കുവാണ്, കാരണം കമാൻഡിൽ പുറകോട്ടായി.
വേറെ കമാൻഡ് പറഞ്ഞിട്ട് നീ വേറൊന്നും പറയടാ. എടുക്കല്ലേ, കൊള്ളാമല്ലേ, നല്ല രസമുണ്ടല്ലേ. വെയിറ്റ് ചായ കുടിച്ചാലോ? ഓക്കെ പറഞ്ഞു. കണ്ട അവൻ നമ്മൾ പറയുന്ന ആ ഒരു സമയം വരെ ആ ഭക്ഷണം അവിടെ മുന്നിൽ വെച്ചിരുന്ന ആ ട്രീറ്റ് കഴിക്കാതിരിക്കും. നമ്മൾ ഓക്കെ എന്ന് പറയുമ്പോൾ അവൻ കഴിക്കും. ഷെയ്ക്കാൻ്റെ കൊടുക്കണം. ചങ്ങാതി ആ കണ്ട അവന് ഹൈഫൈ ചെയ്യുന്നുണ്ടോ? ആ ഓക്കെ, കൊടുത്തോ കൊടുത്തോ. കണ്ട അവൻ കൊടുത്തോ കൊടുത്തു. എനിക്കോ? ഇവിടെ പിടിച്ചാൽ കഴുത്തേല്. എന്തിനാടാ? സാല അവൻ എങ്ങോട്ടേലും പോയിക്കോട്ടെ, നമുക്ക് വിളിച്ചാ പോരെ. ബാൽട്ടോ ഏടാ ഉണ്ടോ? സിറ്റ് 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 സിറ്റ്. അവന് ഓടും. ഈ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് അവൻ മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ഏകദേശം ചെയ്യാത്തത്. എന്നാലും ചെയ്യുന്നുണ്ട്. അവിടെ നിൽക്കും. ബാൽട്ടോയും സ്റ്റെല്ലിനും കൂടെ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ അവരെ രണ്ടുപേരെയും കാണാനില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അവർ രണ്ടുപേരും ആണല്ലോ പ്രധാന മുഖങ്ങൾ. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും കാണാനില്ലാത്ത സ്ഥിതിക്ക് അപ്പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തേക്ക് പോയ സ്ഥിതിക്ക് ബാൽട്ടോനെ വിളിച്ചാൽ, ബാൽട്ടോ ആണല്ലോ ഇന്നത്തെ നായകൻ. അപ്പോൾ അവനെ വിളിച്ചിട്ട് വരുന്നുമില്ല. സ്റ്റെല്ലിന് അവനെ തപ്പി പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ബാക്കി പാർട്ട് 2 ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണത്തുള്ളേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.